ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ ട്രേഡിംഗ് ഒക്കെ അവസാനിച്ചു. ഇനി രണ്ട് ദിവസം അവധിയാണ്. തിങ്കളാഴ്ച മാത്രമാണ് ട്രേഡിംഗ് പുനരാരംഭിക്കുന്നത്. ഇന്നലത്തെ വീക്ക്ലി ക്ലോസിംഗ് നിഫ്റ്റിയിൽ വളരെ പോസിറ്റീവായിട്ടാണ് കണ്ടത്. 18,100 മുകളിൽ നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നു. ഗ്ലോബൽ ടെൻഷനും അൺസെർട്ടനിറ്റീസും ഒക്കെ ഉണ്ടെങ്കിലും ഇന്ത്യൻ മാർക്കറ്റ് അതിൻ്റെ 18,000 മുകളിലുള്ള ക്ലോസിംഗ് നിലനിർത്തിയിരിക്കുന്നു. 18,100 മുകളിലുള്ള ക്ലോസിംഗ് നിലനിർത്തിയിരിക്കുന്നു. ഈ ആഴ്ച മുഴുവൻ നമ്മൾ 18,000 സ്ലിപ്പ് ആവാതെ 18,000 മുകളിൽ തന്നെ ക്ലോസ് ചെയ്തു എന്നുള്ളത് വളരെ ശക്തമായിട്ടുള്ള കാര്യമാണ്. കാരണം US ഫെഡറൽ റിസർവ് മീറ്റിംഗ്, മറ്റുള്ള RBI മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ സ്പെഷ്യൽ മീറ്റിംഗ്, ഇങ്ങനെ പല ഇവൻറ്റുകളും നിറഞ്ഞതായിരുന്നു. റിസൾട്ട് ഓറിയൻറ്റഡ് ആയിരുന്നു. എന്നിട്ട് കൂടി നമ്മുടെ ശക്തമായിട്ട് പിടിച്ചു നിന്നു എന്നുള്ളത് തന്നെയാണ്. സോ കൂടുതൽ കാര്യങ്ങൾ വിശകലനം ചെയ്യേണ്ടതായിട്ടുണ്ട്, റിസൾട്ടുകൾ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഈ ആഴ്ചയിലൊരു സമ്മറി എന്ന നിലയ്ക്കാണ് ഈ വീഡിയോ. അപ്പോൾ ചാനലിലേക്ക് ആദ്യം എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനലിൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ സ്വിംഗ് സജഷൻസിനും ഞങ്ങളുടെ മാർക്കറ്റ് അപ്ഡേറ്റുകൾക്കുമായിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പ് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ മാർക്കറ്റ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് മാർക്കറ്റ് അപ്ഡേറ്റുകളും സ്വിംഗ് സജഷൻസും നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. അതിനുള്ള ലിങ്കുകളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ളൊരു അനാലിസിസിലേക്ക് പോകാം. ഇന്ന് നിഫ്റ്റി 18,117 ക്ലോസ് ചെയ്തിരിക്കുന്നത്. 18,050 എന്ന് പറയുന്ന ഒരു ലോ സെറ്റ് ചെയ്തതിന് ശേഷം അവസാന മണിക്കൂറുകളിൽ ശക്തമായിട്ടുള്ള ബൈയിങ് ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ കണ്ടത്. സോ 18,150 മുകളിൽ അല്ലെങ്കിൽ 18,135 എന്ന് പറയുന്ന ഒരു ഹൈ സെറ്റ് ചെയ്തതിന് ശേഷം ഏകദേശം ആ ഒരു ഡേ ഹൈയോട് അടുപ്പിച്ച് തന്നെയാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഡോ ജോൺസും അതുപോലെ തന്നെ മറ്റ് ഡോ ജോൺസിൻ്റെ ഫ്യൂച്ചേഴ്സൊക്കെ അവസാന നിമിഷത്തിൽ വളരെ ശക്തമായിട്ട് മാർക്കറ്റിനെ സപ്പോർട്ട് ചെയ്തു എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ റുപ്പി ഇന്ന് വളരെ ശക്തമായിട്ട് തിരിച്ചു വന്നു. 40 പൈസയുടെ വ്യത്യാസം ഇന്ന് റുപ്പിയിൽ ഡോളർ ഇക്വേഷനിൽ വന്നു. അതും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഇപ്പോൾ ഗ്ലോബൽ മാർക്കറ്റ് കൂടി ക്ലോസ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത്. US മാർക്കറ്റ് ഇന്ന് വളരെ ശക്തമായിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. വളരെ എല്ലാവരായാലും ഡോ ജോൺസ് ആയാലും നാസ്ഡാക്ക് ആയാലും എല്ലാത്തിലും S&P 500 എല്ലാം തന്നെ വാല്യൂയോടുകൂടിയാണ് വീക്ക്ലി ക്ലോസിംഗ് അവസാനിച്ചിരിക്കുന്നത്. ഓൾ ടുഗെദർ വീക്ക്ലി ക്ലോസിംഗ് നഷ്ടത്തിലാണെങ്കിലും വെള്ളിയാഴ്ച മാർക്കറ്റ് വളരെ ശക്തമായിട്ടാണ് US മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സോ എനിവേ, ഒരു മാർക്കറ്റിൻ്റെ അണ്ടർ കറണ്ട് ഇപ്പോഴും സ്ട്രോങ് ആണ് എന്ന് കാണിക്കുന്നത് തന്നെയാണ്. സോ 17,400 ഒക്കെ ഉള്ളപ്പോൾ തന്നെ ഞാൻ വളരെ ഓപ്റ്റിമിസ്റ്റിക് ആയിരുന്നു. 18,000 അല്ലെങ്കിൽ മാർക്കറ്റ് അപ്സൈഡിലേക്ക് തന്നെ പോകും, ഇന്ത്യ എന്തുകൊണ്ട് നമ്മൾ ഒരു പോസിറ്റീവായിട്ട് തന്നെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ എനിവേ, അവിടുന്ന് പോലും നമ്മളൊരു 600-700 മുകളിലാണ് ഇപ്പം നിൽക്കുന്നത്. സോ ഇവിടെയും കാണിക്കുന്നത് മാർക്കറ്റിൻ്റെ ഒരു സ്ട്രെങ്ത് തന്നെയാണ്. 18,350 എന്ന് പറയുന്ന ഒരു ഓൾ ടൈം ഹൈയിലേക്ക് നമ്മൾ, അല്ലെങ്കിൽ ആ ഒരു ഹൈയിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്നു. 52-week high 18,350 എന്ന് പറയുന്ന ഒരു വർഷത്തെ ഹൈയിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്നു. സോ അതും ഈ ആഴ്ചയോ ഈ മാസമോ ഉണ്ടാകുമെന്നുള്ളത് തന്നെ വിശ്വസിക്കാം. സോ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് തന്നെ തുടരുന്നു. അൺസെർട്ടനിറ്റീസ് ഉണ്ട്, ഗ്ലോബൽ ടെൻഷൻസ് ഉണ്ട്, പക്ഷേ അതൊക്കെ തന്നെ മറികടന്നുകൊണ്ടാണ് ഇന്ത്യൻ മാർക്കറ്റ് മുന്നോട്ട് പോകുന്നത്. ഇന്നത്തെ പ്രധാനപ്പെട്ട ക്ലോസിംഗ് ലെവലുകൾ നോക്കിക്കഴിഞ്ഞാൽ, അടുത്ത ആഴ്ച ഒരു ദിവസം നമുക്ക് ട്രേഡിംഗ് ദിവസം കുറവാണ്. ചൊവ്വാഴ്ച ഗുരുനാനാക്ക് ജയന്തി ആയതുകൊണ്ട് തന്നെ എക്സ്ചേഞ്ചുകൾ അവധിയാണ്. സോ അടുത്ത ആഴ്ച ഒരു ചെറിയ വീക്കാണ്, അല്ലെങ്കിൽ ഒരു ദിവസം കുറഞ്ഞ ട്രേഡിംഗ് ആഴ്ചയാണ് അടുത്ത ആഴ്ചയുള്ളത്. ഇനി റിസൾട്ടുകൾ ഇനിയും വരാനുണ്ട്. നാളെയും ഈ ശനിയാഴ്ച, അതായത് ഇന്ന് ഒരുപാട് റിസൾട്ടുകൾ വരാനുണ്ട്. SBI അടക്കമുള്ള റിസൾട്ടുകൾ ഇന്ന് വരാനുണ്ട്. അടുത്ത ആഴ്ചയും റിസൾട്ടുകൾ മേജർ ഒരു ട്രെൻഡ് ഡ്രിവൺ ആയിരിക്കും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചെന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെ വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ വാങ്ങലുകൾ തുടരുകയാണ്. 1,436 കോടി രൂപയുടെ ബൈങ് ഇന്ന് നടത്തിയിരിക്കുന്നു. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 548 കോടി രൂപയുടെ വിറ്റഴിക്കലാണ് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് നടത്തിയത്. സോ അവരുടെ തിരിച്ചു വരവ് കൂടി ഇന്ത്യൻ മാർക്കറ്റിനൊരു സ്ട്രെങ്ത് കൊടുക്കുന്നു എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ, നമുക്ക് ഇനി അപ്പർ സൈഡിലേക്ക് കിട്ടാനുള്ള ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് 18,200 തന്നെയാണ്. സോ 18,200 to 18,250 ഒരു മേജർ റെസിസ്റ്റൻസ് ആയിട്ട് നിഫ്റ്റി ഹോൾഡ് ചെയ്തേക്കാം. അതുപോലെ തന്നെ 18,000 ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ടാണ്. ഇന്നത്തെ മാർക്കറ്റ് രണ്ട് ദിവസം മുമ്പുള്ള മാർക്കറ്റ് ഔട്ട്ലുക്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു 18,000 ഒരു സ്ട്രോങ് സപ്പോർട്ട് തന്നെയാണ്. അതിന് താഴെ 17,800, 18,850 അത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് 17,500 യാത്ര നിഫ്റ്റിക്ക് ഉള്ളത്. സോ എനിവേ, ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ 18,200 to 18,850 ഇടയിലായിരിക്കും നിഫ്റ്റിക്ക് റെസിസ്റ്റൻസ് ഫേസ് ചെയ്യാൻ സാധ്യത. സോ അതുപോലെ തന്നെ 17,950 to 18,000 എന്ന് പറയുന്നത് ഒരു വളരെ ശക്തമായിട്ടുള്ള സപ്പോർട്ട് സോണായിട്ട് നിഫ്റ്റിക്ക്
വർദ്ധിച്ചേക്കാം. സോ ഇതുവരെ ഇപ്പോൾ യു എസ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ പോലും പോസിറ്റീവായിട്ട് തന്നെയാണ് ട്രിഗറുകൾ ഉള്ളത്. ഇനി ഏർണിങ്സ് നാളെ എസ് ബി ഐ അടക്കം പ്രധാനപ്പെട്ട റിസൾട്ടുകൾ വരാനുണ്ട്. ആ റിസൾട്ട് ഡ്രിവൺ ആയിട്ടുള്ള കാര്യങ്ങളും കൂടി തിങ്കളാഴ്ച മാർക്കറ്റിൽ ഡിസ്കൗണ്ട് ചെയ്ത് വന്നേക്കാം. സോ ഈ നമുക്ക് മറ്റ് കമ്പനി സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാം. ആദ്യമായി നമുക്ക് ശനിയാഴ്ച 5 നവംബർ 5 റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ലാർജ് ക്യാപ് കമ്പനികളായിട്ടുള്ള ബാങ്കുകളാണ് പ്രധാനപ്പെട്ടത്. ബാങ്ക് ഓഫ് ബറോഡ, അതുപോലെ തന്നെ എസ് ബി ഐ, ഇന്ത്യൻ ഓവർസീസ് ബാങ്ക്, പവർ ഗ്രിഡ്, ഇത്രയും കമ്പനികൾ ശനിയാഴ്ച ലാർജ് ക്യാപ്പിൽ നിന്നും മാർക്കറ്റിൽ റിസൾട്ടുമായിട്ട് എത്തുന്നു. അതുപോലെ തന്നെ മിഡ് ക്യാപ് കമ്പനിയായിട്ടുള്ള പഞ്ചാബ് സിന്ത് ബാങ്ക്, സ്മോൾ ക്യാപ് കമ്പനിയായിട്ടുള്ള ആമി ഓർഗാനിക്സ്, എസ് എൽ പ്രൊപാക്, ട്രിവേണി എഞ്ചിനീയറിംഗ്, ഡി സി ബി ബാങ്ക്, കിർലോസ്കർ ജെറോക്സ്, അതുപോലെ തന്നെ കിർലോസ്കർ ഫെറസ്, ജെ ബി എം ഓട്ടോ എന്നീ കമ്പനികളും മാർക്കറ്റിലെ റിസൾട്ടുമായിട്ട് സ്മോൾ ക്യാപ്പിൽ നിന്നും. ഏകദേശം 45 കമ്പനികൾ ശനിയാഴ്ച മാത്രം റിസൾട്ടുമായിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതിനുശേഷം 6 പ്രത്യേകിച്ച് റിസൾട്ടുകളൊന്നുമില്ല. 7 മൺഡേ നമുക്ക് വീണ്ടും റിസൾട്ടുകൾ വരുന്നു. തിങ്കളാഴ്ച ലാർജ് ക്യാപ്പിൽ നിന്നും ബി പി സി എൽ, ബി എസ് സി ലിമിറ്റഡ്, ഡിവിസ് ലാബ്, കോൾ ഇന്ത്യ, 190, അതായത് പേ ടി എം, അപ്പോൾ ഇത്രയും കമ്പനികൾ ലാർജ് ക്യാപ്പിൽ നിന്ന് റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള ആൽക്കലൈൻ അലൈൻ, അതുപോലെ തന്നെ കെ ഇ സി ഇൻ്റർനാഷണൽ, വിനതി ഓർഗാനിക്സ്, ടാറ്റാ ടെലി സർവീസസ്, സുന്ദരം ഫിനാൻസ്, എ ബി ക്യാപിറ്റൽ, എൻഡ്യൂറൻസ് ടെക്നോളജി, കെ പി ആർ മിൽ, ഇത്രയും കമ്പനികൾ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് മിഡ് ക്യാപ്പിൽ നിന്നും റിസൾട്ടുമായിട്ട് വരുന്നു. സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള ഇൻസെക്ടിസൈഡ്സ്, റൈറ്റ് ഗെയിൻ ട്രാവൽസ്, സുന്ദരം ക്ലേറ്റോൺ, സ്പാർക്ക്, ഇന്ത്യ സിമെൻറ്റ്, ഓട്ടോ ആക്സിൽസ്, ബന്നാരി ഷുഗർ, ഗ്രീൻ പ്ലേ ഇൻഡസ്ട്രീസ്, സിയറ്റ്, സിയാറ സാനിറ്ററി, സീക്വൻസ് സയൻറ്റിഫിക്, മൊഡാക്, മോൾഡക് പാക്ക്, സെൻസെറ എഞ്ചിനീയറിംഗ്, ഇത്രയും കമ്പനികൾ തിങ്കളാഴ്ചയും റിസൾട്ടുമായിട്ട് വരാനുണ്ട്. ഏകദേശം തിങ്കളാഴ്ച 108 കമ്പനികൾ ഇന്ത്യൻ മാർക്കറ്റിലെ റിസൾട്ട് പ്രഖ്യാപിക്കാനുണ്ട്. സോ നമുക്കറിയാം 45 കമ്പനികൾ ശനിയാഴ്ചയും 108 കമ്പനികൾ തിങ്കളാഴ്ചയും റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. സോ റിസൾട്ട് ഒരു മേജർ ഡ്രിവൺ ഫാക്ടർ തന്നെയായിരിക്കും. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള മൂവുകൾ നമുക്ക് തീർച്ചയായിട്ടും അതിനിടയിൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ തന്നെ ഒരു ക്ലൂ വന്നു കഴിഞ്ഞു. ഇനി ഇതിൽ നിന്നും പ്രധാനപ്പെട്ട റിസൾട്ടുകളും റിസൾട്ട് ബേസിൽ എനിക്ക് തോന്നുന്നു കെ പി ആർ മില്ലിൻ്റെ റിസൾട്ട് തിങ്കളാഴ്ച വരുന്നു. കെ പി ആർ മില്ലിൻ്റെ റിസൾട്ട് എനിക്ക് തോന്നുന്നു പോസിറ്റീവായിട്ട് തന്നെയാണ് വരാൻ സാധ്യത. എനിക്ക് അതിൽ പോസിറ്റീവായിട്ട് തോന്നുന്നു. 540-550 നിലവാരത്തിലാണ് ഓഹരി, 560 നിലവാരത്തിലാണ് ഇപ്പോൾ ഓഹരി ഉള്ളത്. എനിക്ക് തോന്നുന്നു ഒരു 580-585 റിസൾട്ട് പോസിറ്റീവ് ആണെങ്കിൽ 580-590 വരെയെങ്കിലും മൂവ്മെൻ്റ് ഉള്ള ഒരു സ്റ്റോക്കായി മാറിയേക്കാം. കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് 540 താഴെ വെക്കുക എന്നുള്ളത് തന്നെയാണ്. സോ നമ്മുടെ ഷോർട്ട് ടേം പിക്കായിട്ടുള്ള കമൻസ് ഇന്ത്യ വളരെ സ്ട്രോങ് ആയിട്ട് മുന്നേറി 1220 നിലവാരത്തിൽ നിന്ന് 1350 മുകളിലേക്ക് വരികയുണ്ടായി. സോ അതിനുശേഷം നമ്മുടെ സ്വിംഗ് ഈസ് കിങ്ങിലും അതുപോലെ തന്നെ പ്രൈവറ്റ് ടെലിഗ്രാം ചാനലിലും നടന്നിരിക്കുന്ന പല കോളുകളും വളരെ നല്ല രീതിയിൽ മൂവ് ചെയ്യുകയുണ്ടായി. ഇന്ന് ഒരു ഓപ്ഷൻ നമ്മൾ സാധാരണ ചെയ്യാറില്ല, ഓപ്ഷൻ ബൈ കോൾസ് വന്നിരുന്നായിരുന്നു. അതിലേകദേശം 50 കൂടി പ്രോഫിറ്റ് ഇന്നലെ വന്നിരുന്നായിരുന്നു. നമ്മുടെ ഷോർട്ട് ടേം പിക്കുകൾ 1-2 വളരെ സ്ട്രോങ് ആയിട്ട് മുന്നേറി. സോ മാർക്കറ്റ് കൺസോളിഡേറ്റ് ചെയ്യുന്ന സമയത്ത് പോലും നമ്മുടെ മെമ്പേഴ്സിന് പോസിറ്റീവായിട്ട് റിട്ടേൺ വന്നു എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള കാര്യം തന്നെ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട സ്റ്റോക്ക് സ്പെസിഫിക് ന്യൂസ് വന്നിരിക്കുന്നത് വേദാന്തിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ആഗോള റേറ്റിംഗ് ഏജൻസി ആയിട്ടുള്ള മൂഡീസ് വേദാന്തയുടെ റേറ്റിംഗ് കട്ട് ചെയ്തിരിക്കുന്നു. വേദാന്ത റിസോഴ്സസ് ലിമിറ്റഡ്, അവരുടെ പാരൻറ്റ് കമ്പനി ആയിട്ടുള്ള വേദാന്ത റിസോഴ്സസ് ലിമിറ്റഡിൻ്റെ റേറ്റിംഗ് ആണ് വേദാന്ത മൂഡീസ് കട്ട് ചെയ്തിരിക്കുന്നത്. അത് B2 നിന്നും B3 മാറ്റിയിരിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ അൺസെക്യൂർഡ് സീനിയർ റേറ്റിംഗ്സിലുള്ള നോട്ട്സിൻ്റെ പ്രോഡിനറി നോട്ടും മറ്റ് പ്രധാനപ്പെട്ട ഇൻസ്ട്രുമെൻസിൻ്റെ ഒക്കെ റേറ്റിംഗ് B3 നിന്നും C AAA1 ഡീറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനവർ പ്രധാനമായിട്ടും കാണുന്ന കാര്യം വേദാന്തയെ സംബന്ധിച്ചിട്ട് ഒരുപാട് ബോണ്ടുകളും കടപ്പത്രങ്ങളും അതുപോലെ തന്നെ മറ്റ് പല ലോൺ ഒബ്ലിഗേഷൻസും ഒക്കെ തന്നെ കടുത്ത വരുന്ന ക്വാർട്ടറുകളിൽ കൊടുത്തു തീർക്കാനുണ്ട്. ഇതിനു വേണ്ടിയുള്ള ഫണ്ടിങ് ഇതുവരെ അവർ അറേഞ്ച് ചെയ്തില്ല എന്നുള്ളതാണ് മൂഡീസ് കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു നെഗറ്റീവ്സം. കാരണം ഏകദേശം ഏപ്രിൽ ടു മെയ് സമയങ്ങളിൽ ഏകദേശം 7,500 crore ഇവർക്ക് ബോണ്ടുകൾ കൊടുത്തു തീർക്കാനുണ്ട്. അതുപോലെ തന്നെ ഒക്ടോബർ ടു മാർച്ച് 6,500 crore March 2024 ഏകദേശം 39,500 crore ബാധ്യതകൾ കമ്പനിക്കുണ്ട്. ഇത് തീർക്കാൻ വേണ്ടി കൃത്യമായിട്ടുള്ള നടപടികളൊന്നും തന്നെ കമ്പനിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഇത് ഇനിയിപ്പോൾ പുതിയ ഫണ്ടിങ് വരികയാണെങ്കിൽ പോലും അത് റേസ് ചെയ്യാനുള്ള സമയം വളരെ കുറവാണ്. ഇത് കമ്പനിയെ ക്രെഡിറ്റ് റേറ്റിങ്ങിനെ ബാധിച്ചേക്കാം, കമ്പനിയുടെ ഫിനാൻഷ്യൽ സ്ട്രെങ്ത്തിനെ ബാധിച്ചേക്കാം എന്നുള്ള പേടിയാണ് മൂഡീസ് വേദാന്തയെ ഡൗൺഗ്രേഡ് ചെയ്തിരിക്കുന്നത്.
സോ എനിവേ അവർ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം വേദാന്ത റിസോഴ്സസ് ലിമിറ്റഡ് എന്ന് പറയുന്നത് അവരുടെ ഹോൾഡിംഗ് കമ്പനിയാണ്. ഹോൾഡിംഗ് കമ്പനി എന്ന നിലയിൽ മറ്റു കമ്പനികളുടെ ഓഹരികൾ ഹോൾഡ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് അവർ ചെയ്തത്. അവരെ സംബന്ധിച്ചിട്ട് പ്രധാനപ്പെട്ട സെയിൽസ് റവന്യൂ അല്ലെങ്കിൽ മറ്റുള്ള പ്രധാന വരുമാന സ്രോതസ്സുകളൊന്നുമില്ല. വരുമാനം എന്ന് പറയുന്നത് ഒന്ന് ഫണ്ട് റേസിംഗ് ആണ്, അല്ലെങ്കിൽ ഡിവിഡൻഡുകൾ മറ്റു കമ്പനിയിൽ നിന്ന് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്ര കിട്ടിയാൽ പോലും കൊടുത്തു തീർക്കാൻ പറ്റാത്തത്ര ബാധ്യതകൾ കമ്പനിക്കുണ്ട്. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ള ഒരു അപ്ഡേറ്റും മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ കമ്പനിയുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഡൗൺ ഗ്രേഡ് ചെയ്യുന്നു എന്നുള്ളതാണ് മൂഡീസ് നൽകുന്ന വിശദീകരണം. പക്ഷേ മൈതാന്തിയുടെ പ്രസ് മീറ്റിങ്ങിൻ്റെ പ്രസ് റിലീസ് വന്നിട്ടുണ്ട്. അതിൽ പറയുന്ന കാര്യം ഇത് മൂഡീസ് വറി ചെയ്യുന്നത് പോലെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അത് ഇത് മുൻമുഴും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ തന്നെ കമ്പനി തരണം ചെയ്ത് മുന്നോട്ട് വന്നിട്ടുണ്ട്. കമ്പനിക്ക് അവരുടെ വ്യക്തമായിട്ടുള്ള പ്ലാനുകളുണ്ട്. സോ ബെറ്റർ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങളെ റേറ്റിങ്ങിൽ നിന്ന് ഒഴിവാക്കുക, ഞങ്ങളെ നിങ്ങൾ റേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പോലും വേദാന്ത പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ച് ഓർമ്മിച്ച് ഞങ്ങളുടെ റേറ്റിംഗ് ഡൗൺ ഗ്രേഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഞങ്ങളെ റേറ്റ് ചെയ്യേണ്ട, നിങ്ങളുടെ റേറ്റിംഗ് ഔട്ട്ലമിൽ നിന്നും ഞങ്ങളെ പുറത്തേക്ക് വന്ന് വിടൂ എന്നുള്ള രീതിയിലാണ് മാനേജ്മെൻറ്റ് പ്രതികരിച്ചിരിക്കുന്നത്. സോ ഇത് പോസിറ്റീവായിട്ടാണ് മാർക്കറ്റ് എടുത്തിരിക്കുന്നത്. മാർക്കറ്റിൽ നമുക്കറിയാം വെള്ളിയാഴ്ച വേദാന്ത ഓഹരികളുടെ വില 300 മുകളിലേക്ക് പോവുകയുണ്ടായി. സോ ഇതാണ് മൂഡീസിൻ്റെ റേറ്റിംഗ് വേദാന്തയെ സംബന്ധിച്ച്. പക്ഷേ വേദാന്തയുടെ റിപ്ലൈ ഇങ്ങനെയായിരുന്നു വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇന്ന് വന്നിരിക്കുന്നത് എല്ലാവരെയും അറിയുന്ന ഒരു കമ്പനിയാണ് ദേവയാനി ഇൻ്റർനാഷണൽ. നമ്മൾ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പലപ്പോഴായിട്ടും ഈ കമ്പനിയുടെ ഔട്ട്ലുക്ക് മാറാൻ പോകുന്നു, സെയിൽസ് റവന്യൂ കൂടാൻ പോകുന്നു എന്നുള്ളത് വളരെ മുന്നേ തന്നെ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്ക് ദേവയാനി ഇൻ്റർനാഷണലിനെ പറ്റിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏകദേശം 120-130 നിലവാരത്തിൽ ഈ കമ്പനി വന്നപ്പോൾ തന്നെ ഇതിൻ്റെ IPO മുതലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എനിവേ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ല Q2 റിസൾട്ടാണ് ഈ കമ്പനി അനൗൺസ് ചെയ്തത്. Q2 റിസൾട്ട് വളരെ പ്രോമിസിങ് ആയിരുന്നു. അതിനുശേഷം ഇവർ എക്സ്ചേഞ്ചിന് സമർപ്പിച്ചിരിക്കുന്ന രേഖകൾ കുറച്ച് സർപ്രൈസിങ് ആയിട്ട് തോന്നി. കാരണം ഇവർ പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്യുക് സർവീസ് റെസ്റ്റോറൻറ്റിൻ്റെ ഓപ്പറേറ്ററാണ് ഇവരിപ്പോൾ. പിസ്സ ഹട്ട്, അതുപോലെ തന്നെ KFC, കോസ്റ്റാ കോഫി, ഇങ്ങനെയുള്ള 3 പ്രധാനപ്പെട്ട ഇൻ്റർനാഷണൽ ചെയിൻസിൻ്റെ ഇന്ത്യയിലെ ഫ്രാഞ്ചൈസി ഹോൾഡേഴ്സ് കൂടിയാണ് ഇവർ. 22% അപ്സൈഡാണ് ഇവരുടെ നെറ്റ് പ്രോഫിറ്റിൽ കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ കോസ്റ്റാ കോഫി ഈ 3 പറയുന്ന ഏകദേശം 1096 ഓപ്പറേഷണൽ സ്റ്റോറുകളാണ് ഈ കമ്പനിയുടെ കീഴിൽ ഇപ്പോൾ വരുന്നത്. ഇത് September 30 വരെയുള്ള കമ്പനിയുടെ കണക്കായിട്ടാണ് കമ്പനി എക്സ്ചേഞ്ചിന് സമർപ്പിച്ചതായിട്ട് കാണുന്നത്. അതിൽ തന്നെ ഈ ഒരു ക്വാർട്ടറിൽ മാത്രം ദിവാലി ഫെസ്റ്റിവൽ അടക്കമുള്ള ക്വാർട്ടറുകൾ ഈ പറയുന്ന QSR കമ്പനികളെ സംബന്ധിച്ചൊരു വലിയ വെല്ലുവിളികളാണ്. കാരണം കൂടുതൽ ആൾക്കാരും വെജിറ്റേറിയനായിട്ട് മാറുന്ന സമയമാണ് നവരാത്രി, അതുപോലെ തന്നെ ദീപാവലി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ കൂടുതലും നോൺ വെജിലേക്ക് വരാത്ത സമയമാണ്. ആ സമയത്താണ് ഈ കമ്പനി ഈ ഒരു ക്വാർട്ടറിൽ വളരെ ശക്തമായിട്ടുള്ള പ്രസൻസ് നടത്തിയിരിക്കുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ ആ സമയത്ത് കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് കമ്പനി നിൽക്കുന്നു എന്നുള്ളതാണ്. 1096 ഓപ്പറേഷണൽ സ്റ്റോറുകളാണ് ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട് September 30 വരെ ഉള്ളത്. ഇതിൽ തന്നെ ഈ ഒരു 32 പുതിയ സ്റ്റോറുകളാണ് അവർ KFC മാത്രമായിട്ട് യൂട്യൂബിൽ തുറന്നത് എന്ന് പറയുന്നു. അതോടുകൂടി 423 സ്റ്റോറുകളാണ് ഇപ്പോൾ ഓപ്പറേഷണൽ സ്റ്റോറുകളാണ് ഇവർക്കുള്ളത്. പിസ്സ ഹട്ടിൻ്റെ ഏകദേശം 53 പുതിയ സ്റ്റോറുകൾ ഈ ഒരു ക്വാർട്ടറിൽ തുറന്നിരിക്കുന്നു. ഏകദേശം 466 സ്റ്റോറുകൾ കമ്പനിക്ക് പിസ്സ ഹട്ടിന് മാത്രമായിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. 88 പുതിയ ഓഫീസ് സ്റ്റോറുകൾ കോസ്റ്റാ കോഫിക്ക് വേണ്ടിയിട്ടും ഈ ക്വാർട്ടറിൽ തുറക്കുകയുണ്ടായി. അങ്ങനെയാണ് നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു സ്റ്റോർ എഡിഷൻ ഈ ഒരു ക്വാർട്ടറിൽ മാത്രം നടന്നിരിക്കുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് വരുന്ന ക്വാർട്ടറുകളിൽ ഇതിൻ്റെ റവന്യൂ ജനറേഷനും കൂടി സംഭവിക്കുന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ Q2 റിസൾട്ടിന് ശേഷം പ്രധാനപ്പെട്ട 2 ഇൻ്റർനാഷണൽ ബ്രോക്കിംഗ് ഏജൻസികൾ ദേവയാനി ഇൻ്റർനാഷണലിനെ ബൈങ് റേറ്റിങ്ങിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അതിലൊന്ന് CLSA ആണ്. CLSA ബൈ റേറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ടാർഗറ്റ് 230. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ബ്രോക്കിംഗ് ഏജൻസി ആയിട്ടുള്ള ജെഫ്രി, അവരും ബൈ കോൾ കൊടുത്തിരിക്കുന്നു. 210 ദേവയാന ഇൻ്റർനാഷണലിന് കൊടുത്തിരിക്കുന്ന ടാർഗറ്റ്. സോ ദേവയാന ഇൻ്റർനാഷണൽ പ്രധാനപ്പെട്ട KFC, പിസ്സ ഹട്ട്, അതുപോലെ തന്നെ കോസ്റ്റാ കോഫി പോലുള്ള ഇൻ്റർനാഷണൽ ചെയിൻ ബ്രാൻഡുകളെ ക്യുക്ക് സർവീസ് റെസ്റ്റോറൻറ്റുകൾ ഇപ്പം പ്രിയമേറി വരുന്ന സമയമാണ്. സോ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു ഓഹരി തന്നെയാണ് ദേവയാന ഇൻ്റർനാഷണൽ. വളരെ സ്ട്രോങ് ആയിട്ടുള്ള Q2 റിസൾട്ട് കൂടി കണ്ടു എന്നുള്ളത് തന്നെയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ഐഡിയ വഡാഫോണുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഗോൾഡ്മാൻ ഐഡിയ വഡാഫോണിൻ്റെ ടാർഗറ്റ് വെട്ടിക്കുറച്ചു എന്ന് പറയാം. പക്ഷെ വെട്ടിക്കുറച്ചു എന്ന് പറയുന്നത് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് കുറച്ചുകൂടി പാനിക്കാവുന്ന തരത്തിലുള്ള ഒരു ടാർഗറ്റാണ് കൊടുത്തിരിക്കുന്നത്. 2.60 രൂപയിൽ നിന്നും 2.50 രൂപയായിട്ട് ഗോൾഡ്മാൻ ഐഡിയയുടെ ടാർഗറ്റ് കുറച്ചിരിക്കുന്നു. ഐഡിയയിൽ കണ്ടിന്യൂസ് ആയിട്ട് സെല്ലിംഗ് റേറ്റിംഗിലാണ്
ഗോൾഡ്മാൻ ഐഡിയയെ കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം അവർ പറയുന്നത് 7,595 കോടി രൂപയുടെ ലോസാണ് കമ്പനി ക്യൂ ടുവിൽ കൊണ്ടുതന്നിരിക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് 4% ഉയർച്ച ലോസിൽ വന്നിരിക്കുന്നു, ലോസിൽ 4% ഉയർച്ച വന്നിരിക്കുന്നു എന്നുള്ളത് അവരെടുത്തു പറയുന്നു. അതിന് പുറമെ റവന്യൂ ഇബിറ്റ ആവറേജ് റവന്യൂ പെർ യൂസർ ഏകദേശം 4G സബ്സ്ക്രൈബേഴ്സിൻ്റെ ബേസിൽ കമ്പനി നേട്ടമുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും മാർക്കറ്റിൻ്റെ നെറ്റ് ഡെറ്റ് എന്ന് പറയുന്നത് ഏകദേശം 220,230 രൂപയായിട്ട് ഉയർന്നു കഴിഞ്ഞു. സോ കമ്പനി അതിൻ്റെ മാക്സിമത്തിലാണ് ഇപ്പോൾ ലോസിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. സ്പെക്ട്രം പേയ്മെൻ്റ് അടക്കമുള്ള ലോസായിട്ടാണ് ഇതിനെ കൺസോൾഡേറ്റ് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. അതുപോലെ ക്യാഷ് ആൻഡ് ക്യാഷ് ഈക്വലൻസ് കമ്പനിയുടെ കയ്യിലുള്ള ഏകദേശം 1.9 ബില്യൺ ആണ്. അത് കഴിഞ്ഞ് ഡെറ്റ് ഏകദേശം 2,201 ബില്യൻ്റെ ആയി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. സോ എനിവേ വഡാഫോൺ ഐഡിയയെ സംബന്ധിച്ചിട്ട് വളരെ സ്ട്രിക്ട്, അവർ ഫണ്ട് റേസിങ്ങിനൊക്കെ ഒരുപാട് ശ്രമിച്ചു, പക്ഷേ ഇതുവരെ ഒരു അപ്ഡേറ്റുകളും വന്നിട്ടില്ല. ഫണ്ട് റേസിംഗ് ഉണ്ടാകുമെന്നും ഇപ്പോഴും അഭ്യൂഹങ്ങളുണ്ട്. ആരൊക്കെയും ഇൻ്റർനാഷണൽ ഇൻവെസ്റ്റേഴ്സോ ആരെങ്കിലും അവരെ സഹായിക്കും, ഗവൺമെൻറ് തന്നെ അവരുടെ ഷെയറുകൾ കൺവേർട്ട് ചെയ്ത് വാറണ്ടുകൾ ഷെയറുകളാക്കി മാറ്റാൻ പോകുന്നു, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളും കേൾക്കുന്നു. പക്ഷേ സ്ഥിരീകരണം ഇതുവരെ ഒരു ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. സോ എനിവേ വളരെ സ്ട്രഗ്ലിംഗ് പീരീഡ് തന്നെയാണ് ഐഡിയക്കുള്ളത്. സോ ഐഡിയ വീണ്ടും ഗോൾഡ്മാൻ 2.50 രൂപ നിലവാരത്തിലേക്ക് തരം താഴ്ത്തിയിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ സാധിച്ചത്. ഇവിടെ അടുത്ത റിസൾട്ടുകൾ നോക്കുന്ന സമയത്ത് വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, റിസൾട്ടുകൾ സർക്കാർ ബാങ്കുകളുടെ റിസൾട്ടുകൾ വളരെ പ്രോമിസിംഗ് ആയിട്ട് തോന്നുന്നു. IOB ഇപ്പം ഇന്ന് റിസൾട്ട്, ശനിയാഴ്ച റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. SBI വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ വന്ന ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര അടക്കമുള്ള ട്രാൻസാക്ഷൻസൊക്കെ എന്ന് പറയുന്നത്, ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര നമ്മുടെ ഒരു സ്വിംഗി സ്കിങ്ങിൻ്റെ വളരെ ലോവർ ലെവലിൽ തന്നെ കൊടുത്തിരിക്കുന്നതായിരുന്നു. നമ്മൾ ആദ്യം എൻട്രി ചെയ്തു, പിന്നീട് സ്റ്റോക്ക് കറക്റ്റ് ചെയ്തു, അവിടെയും എൻട്രി വന്നു. സോ നമുക്ക് ഇപ്പോൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ IOB, യുക്കോ ബാങ്ക് ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ബാങ്കുകൾ, പഞ്ചാബ് നാഷണൽ ബാങ്ക് ഇങ്ങനെയുള്ള, നമ്മുടെ സിറ്റി യൂണിയൻ ബാങ്ക് അത് പ്രൈവറ്റ് സെക്ടറിലാണെന്ന് പറയാം. അങ്ങനെ സർക്കാർ ബാങ്കുകളെ നോക്കുകയാണെങ്കിൽ അവരുടെ റിസൾട്ടുകൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് അസറ്റ് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നത് കാണുന്നുണ്ട്, പ്രൊവിഷനിങ് കുറഞ്ഞു വരുന്നുണ്ട്. IOB പ്രൊവിഷനൊക്കെ വളരെ നല്ല രീതിയിൽ 40% മുകളിൽ പ്രൊവിഷൻ കുറഞ്ഞതായിട്ട് കാണുന്നു. പ്രൊവിഷൻ കുറയുക എന്ന് പറയുമ്പോൾ അവരുടെ പ്രോമിസിങ് ബിസിനസ്സായിട്ടാണ് കാണുന്നത്, അവരുടെ കിട്ടാക്കടം ഉണ്ടാകില്ല എന്നുള്ളതിൻ്റെ ബേസിലാണ് പ്രൊവിഷൻ കുറയുന്നത്. സോ അത് ബാങ്കുകളുടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തിരിച്ചുവരവാണ്, സർക്കാർ ബാങ്കുകളുടെ തിരിച്ചുവരവ് കാണിക്കുന്നു എന്ന് വേണം പറയാൻ. അധികം മൂവ് ഇതുവരെ നടത്താത്തത് PNB മാത്രമാണ്. എനിക്ക് തോന്നുന്നു PNBയിലും ചിലപ്പോൾ മൂവ് വന്നേക്കാം. ഇതൊരു സജഷനാക്കി എടുക്കരുത്. മൂവ് PNB ആണ് ഇപ്പോൾ ഉള്ളത്. യൂണിയൻ ബാങ്ക് അടക്കമുള്ള ഓഹരികൾ മൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി PNB ഉള്ളിലുള്ള ഒരു ചെറിയ മൂവ്മെൻറ്റ് നമുക്ക് ബാക്കിയുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്വർണ്ണ വിപണിയെ സംബന്ധിച്ചിട്ട് വീണ്ടും വീണ്ടും അപ്ഡേറ്റുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. സ്വർണ്ണ വിപണി, സ്വർണ്ണ കച്ചവടം വളരെ തകൃതിയായി നടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. സോ അതിൽ കാണിക്കുന്നത് നമ്മുടെ കല്യാൺ ജ്വല്ലേഴ്സ് അടക്കമുള്ള ടൈറ്റൻ്റെ റിസൾട്ട് ആവും, ഗൈഡ് ലൈൻ വന്നിട്ടുണ്ട്, പോസിറ്റീവാണ്. ജ്വല്ലറി സെഗ്മെൻറ്റിൽ, വാച്ച് സെഗ്മെൻറ്റിൽ, അവരുടെ എല്ലാ സെയിൽസ് സെഗ്മെൻറ്റുകളിലും റവന്യൂ ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്നു. മാർജിൻ ഗ്രോത്ത് ഉണ്ടാകും എന്നാണ്, വളരെ ചെറിയ കമ്പനികൾക്ക് മാത്രമാണ് മാർജിൻ എക്സ്പാൻഷൻ ഉണ്ടായിരിക്കുന്നത്. ടൈറ്റൻ റിസൾട്ടിൽ മാർജിൻ എക്സ്പാൻഷൻ ഉണ്ടാകും എന്നാണ് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നത്. സോ കല്യാൺ ജ്വല്ലേഴ്സിനെ നോക്കുക. കല്യാൺ ജ്വല്ലേഴ്സ് 100, 103 നിലവാരത്തിലാണുള്ളത്. എനിക്ക് തോന്നുന്നു 110 വരെയെങ്കിലും കല്യാൺ ജ്വല്ലേഴ്സിന് പോകാനുണ്ട്. ശക്തമായിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ റിസൾട്ടോടുകൂടി, ടൈറ്റൻ്റെ റിസൾട്ട് വരുന്നതും കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും നല്ല പ്രസൻസ് ഉള്ളൊരു കമ്പനി തന്നെയാണ്. IPO പ്രൈസിങ്ങിൽ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ സെയിൽസ് ഫിഗേഴ്സും മറ്റും കാര്യങ്ങളായിട്ട് ഒരു സ്വിംഗ് ബേസിൽ ചെറിയ സമയത്തേക്ക് 97-98 നിലവാരം ശക്തമായിട്ടുള്ള സപ്പോർട്ട് എടുത്തുകൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു 100 വരെ 110 വരെയെങ്കിലും പ്രതീക്ഷിക്കാവുന്ന തരത്തിലാണുള്ളത്. ഇതേ ഒരു സെറ്റപ്പായിരുന്നു നമ്മുടെ ലെമൺ ട്രീയിലും കണ്ടിരുന്നത്. 82-83 രൂപ ഉണ്ടായിരുന്നതാണ് ലെമൺ ട്രീ. ഞാൻ ഓപ്പണായിട്ട് നമ്മുടെ ചാനലിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. സോ 95 വരെ വന്നു, ഇന്ന് 95 വരെ വരികയുണ്ടായി. ഇതൊന്നും 100 വരെയെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സോ നോക്കാം. പക്ഷേ ട്രേഡ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം മാർക്കറ്റ് ഓൾ ടൈം ഹൈയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. സോ കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസുകൾ വെച്ചുകൊണ്ട് വേണം നമുക്ക് മാർക്കറ്റിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. സോ മാർക്കറ്റ് എന്ന് പറയുന്നത് ആർക്കും തന്നെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ്, ആർക്കും തന്നെ 100% നമുക്ക് കൺവിൻസ് ചെയ്ത് വരാൻ പറ്റാത്തതാണ്. അത്രമാത്രം ഓപ്പറേറ്റേഴ്സും അത്രമാത്രം റീറ്റെയിലേഴ്സും ഒക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു മേഖലയാണ്. സോ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള അവരവരുടെ ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമാണ്. സോ കൃത്യമായിട്ട് സ്റ്റോപ്പ് ലോസുകൾ ഇട്ടുകൊണ്ടും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടും മാർക്കറ്റിലെ സ്വിങ് ആയാലും അതുപോലെ തന്നെ ഇൻട്രാഡേ പൊസിഷൻസ് ആയാലും കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. സോ ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും ചാനലിൽ പ്രതീക്ഷിക്കുന്നു.
ഒരുപാട് കമൻറ്റുകൾ ആൾക്കാർ സപ്പോർട്ടിൻ്റെ രൂപത്തിലും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സോ എല്ലാവർക്കും നമ്മുടെ സപ്പോർട്ടിന് എല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, ഞങ്ങളുടെ സ്വിംഗ് സജഷൻസിനും ഞങ്ങളുടെ മാർക്കറ്റ് അപ്ഡേറ്റുകൾക്കുമായിട്ട് ഞങ്ങളുടെ മാർക്കറ്റ് ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം നല്ലൊരു വീക്കെൻഡ് എല്ലാവർക്കും ആശംസിക്കുന്നു. മറ്റൊരു വീക്കെൻഡ് വീഡിയോയുമായിട്ട് കാണാം, ഒരു റിസർച്ച് വീഡിയോ ആയിട്ട് കാണാം. ഒരുപാട് കാര്യങ്ങൾ പങ്കുവെക്കാനുണ്ട്, വീഡിയോ ലെങ്ത് ആക്കുന്നില്ല. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, താങ്ക് യു.